എൻ്റെ പേര് നമിത എന്നാണ്. ഞാനിവിടെ ചെമ്മാട് തന്നെയാണ് വീട്. ഏകദേശം 9 വർഷത്തോളം ഞാൻ അലർജി തിന്നുകൊണ്ടിരിക്കുകയാണ് എന്നെ. ഞാൻ ഒരുപാട് ആയുർവേദം, ഹോമിയോ, അലോപ്പതി ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ഒരു മാറ്റം എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ഉള്ളാട്ട് വൈദ്യശാലയെ പറ്റി കേട്ടത്. നമ്മുടെ ചെമ്മാട് തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളാട്ട് വൈദ്യശാല. അപ്പോൾ അന്ന് കാണിച്ച സമയത്ത് എനിക്ക് ഒരു മാസത്തേക്കുള്ള മെഡിസിൻ തന്നു. അതായത് ഒരു കുപ്പിമരുന്നും മെഡിസിനും സ്റ്റാർട്ട് ചെയ്ത് 1 വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടി. എനിക്ക് മൂക്കുന്ന ബ്ലഡ് വരലും നിരന്തരമായിട്ടുള്ള തുമ്മലും, അതായത് നമ്മൾ ലാബ് ടെക്നീഷ്യൻ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. കാരണം ടെക്നീഷ്യൻ റൂമിൽ മൊത്തം AC ആയിരിക്കും. എനിക്ക് AC നിൽക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. AC കുറച്ച് സമയം നിൽക്കുമ്പോൾ തന്നെ മൂക്കുന്ന തുമ്മി ജലദോഷം വരിക, പിന്നെ മൂക്കുന്ന ബ്ലഡ് തുമ്മൽ കൂടി ബ്ലഡ് വരിക, നിരന്തരമായിട്ട് ഈ സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഞാൻ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മൂക്കിൽ ദശ വന്നിട്ട് സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. സർജറി ചെയ്തിട്ടും എനിക്കൊരു മാറ്റം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായ കാരണമാണ് ഞാൻ ഷാഹിദ് സാറെ അതായത് ഉള്ളാട്ട് വൈദ്യശാലയിൽ വന്ന് കാണിച്ചത്. എനിക്ക് ഉള്ളാട്ട് വൈദ്യശാലയിൽ നിന്ന് 100 റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരുണ്ടാവും അലർജി കാര്യങ്ങളായിട്ട്, മൂക്കുന്ന ബ്ലഡ് വരുത്തുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നത്. അപ്പൊ ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. എനിക്ക് 100 റിസൾട്ട് കിട്ടിയതാണ്, ജെനുവിൻ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉള്ളാട്ട് വൈദ്യശാല വന്ന് വിസിറ്റ് ചെയ്യുക.